എന്റെ മോൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. മോളുടെ പേര് എന്താണ്? മോളുടെ പേര് പാർവതി. പാർവതി അവൾ ബി ആർക്കിന് പഠിക്കുകയായിരുന്നു. ഫസ്റ്റ് ഇയറിൽ പഠിക്കുകയായിരുന്നു. അപ്പം ആർക്കിടെക്ചർ ആയതുകൊണ്ട് തിയറിയേക്കാളും കൂടുതൽ പ്ലാനും മോഡൽസും ചെയ്യാനാണ്. അപ്പം ഒരുപാട് മോഡൽസൊക്കെ ഒരാഴ്ചയിൽ ചെയ്യേണ്ടി വരും. പ്ലാന് 5-8 മണിക്കൂർ എടുക്കും ഒരു ഷീറ്റ് ഫുള്ളാക്കാൻ. അപ്പം മിക്ക ഇവൾക്ക് സ്പീഡ് കുറവായതുകൊണ്ട് വരയ്ക്കാൻ ഒരു 5-8 മണിക്കൂറൊക്കെ എടുക്കും. അത് കാരണം മിക്കവാറും 2-3 മണിക്കൂറൊക്കെ ഉറങ്ങാൻ കിട്ടത്തുള്ളൂ. അപ്പം അത് കാരണം തലവേദനയും മൈഗ്രെയിനും എല്ലാം ഉണ്ടായി. അതിനുശേഷം ഷോൾഡർ പെയിനും വരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എക്സാം അടുത്ത സമയത്ത് ഒരുപാട് സബ്മിഷനൊക്കെ ഉള്ളതുകൊണ്ട് വളരെയധികം കൂടി ഷോൾഡർ പെയിൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഒരാഴ്ച ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ക്ലാസ് നഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഗുളിക കഴിച്ചുകൊണ്ട് ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പം എക്സാം അടുത്തു. എക്സാമിന് ഒരാഴ്ച ഉള്ളപ്പോഴത്തേക്കും സബ്മിഷനെല്ലാം പ്ലാനെല്ലാം സബ്മിറ്റ് ചെയ്യേണ്ട സമയം ഓരോരുത്തരുടെ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇവൾക്ക് ഷോൾഡർ പെയിൻ വല്ലാതെ കൂടി, കൈ അനക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായി. അങ്ങനെ വീട്ടിൽ വിളിച്ച് ഭയങ്കര കരച്ചില്ല. അമ്മ, എനിക്ക് കൈ അനക്കാൻ പോലും പറ്റുന്നില്ല, പ്ലാൻ ഒന്നും വരയ്ക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പം സാറിനെ വിളിച്ച് പറഞ്ഞു ഹെൽത്ത് ആദ്യം നോക്ക്, പിന്നെ എക്സാമിൻ്റെ കാര്യം നോക്കാം. അങ്ങനെ വിളിച്ചോണ്ട് വന്ന് ഫിസിയോതെറാപ്പി ചെയ്തു ഒരാഴ്ചയോളം ഫിസിയോതെറാപ്പി. അതിൻ്റെ ഇടയ്ക്ക് ഒരു എക്സാം കഴിഞ്ഞു, അത് ഇവൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഇങ്ങനെ സബ്മിഷൻ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്, പ്ലാൻ വരച്ച് സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതൊന്നും ഇവൾക്ക് പറ്റിയില്ല. ആ സമയത്ത് ഇവിടെ അന്തോണീസ് മുനിയാറിൻ്റെ 15 നോയമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഞാൻ നോയമ്പ് എടുക്കുന്നുണ്ടായിരുന്നു. 15 ദിവസവും 13 നൊവേനെ ചൊല്ലി പ്രാർത്ഥിച്ചു, ഒരു നേരം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എത്ര ക്രിസ്ത്യാനികൾ എടുത്ത് 15 നോയമ്പ് വേദിക്കുന്നു കേക്ക് കാണാം. ഇനിയെങ്കിലും ഇതിന്റെ വില കുറച്ച് കാണരുത്, നോയമ്പിന്റെ വില കുറച്ച് കാണരുത്, ഉപവാസത്തിന്റെ വില കുറച്ച് കാണരുത്. ഉദരമാണ് അവരുടെ ദൈവം, നാശമാണ് അവരുടെ അന്ത്യം. ഉദരമാണ് അവരുടെ ദൈവം, നാശമാണ് അവരുടെ അന്ത്യം. നോക്കിയൊരു ആത്മാവ് അവര് ജീവനും വിജയവും കർത്താവ് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ രാവിലെ അച്ഛൻ്റെ അഭിഷേക വചസ്സും കേൾക്കും, പ്രഭാത പ്രാർത്ഥനയും ചൊല്ലിയിട്ട് ഞാൻ വെള്ളം പോലും കുടിക്കുകയുള്ളൂ. എത്ര പേര് രാവിലെ എഴുന്നേറ്റ ഉടനെ അഭിഷേക വചസ്സ് കേട്ട് പ്രഭാത പ്രാർത്ഥനയും ചൊല്ലാതെ ഒരു കപ്പ് വെള്ളം പോലും കുടിക്കാത്ത അവസ്ഥ. കൈകഴിച്ച് കർത്താവിന് മൊത്തം കൊടുക്ക. സകല ജാതികളുടെയും മേൽ, ജനതകളുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഇനി അനുഗ്രഹിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളായിരിക്കില്ല മക്കളെ, മറ്റു മതസ്ഥരായ മക്കളെയായിരിക്കും കർത്താവിന് കൂടുതൽ അനുഗ്രഹിക്കാൻ പോകുന്നത്. ഹല്ലേലൂയാ. എനിക്കും നിങ്ങൾക്കും അനുഗ്രഹം വേണ്ടാത്തത് കൊണ്ട് അനുഗ്രഹം വേണ്ടവർക്ക് കർത്താവിന് അനുഗ്രഹം കൊടുക്കാൻ പോവാ. അച്ഛന് വേണമെങ്കിൽ വേറെ അച്ഛന് കൊടുക്കും, സിസ്റ്ററിന് വേണമെങ്കിൽ വേറെ സിസ്റ്ററിന് കൊടുക്കും. ഇനി അച്ഛനും സിസ്റ്ററിനും വേണ്ട ആത്മാവൊക്കെ ഇനി കർത്താവ് കൊടുക്കും. അത് അറിഞ്ഞോ നിങ്ങള്? ക്രിസ്ത്യാനിക്ക് വേണ്ട ഹൈന്ദവക്ക് മുസൽമാനും കർത്താവ് കൃപ കൊടുക്കാൻ പോവുക. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, കർത്താവിന് കൊടുക്കാൻ വേറെ ആളുണ്ട്. അല്ലേലു മര്യാദ അല്ലേലുവല്ലേ ഒന്ന് പറയ. അത്രേ ഉള്ളൂ, നിനക്ക് പറ്റുകയല്ലേ വേണ്ട, അടുത്ത ആളുണ്ട്, വന് ക്യൂവിൽ വേറെ ആളുണ്ട്. നീയൊന്നും അല്ല അവസ്ഥനെ കണ്ടൊന്നുമല്ല സ്വകരാജ്യം നിൽക്കുന്നത്. നിനക്ക് ഓടാൻ പറ്റില്ലെങ്കിൽ ഓടാൻ പറ്റുന്നവരുണ്ട്, നിനക്ക് പാടാൻ പറ്റില്ലേ പാടാൻ പറ്റുന്നവരുണ്ട്, നിനക്ക് പ്രസംഗിക്കാൻ പറ്റില്ല പ്രസംഗിക്കാൻ പറ്റുന്നവരുണ്ട്, നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നവരുണ്ട്. അറിഞ്ഞോണം മകള്, ദൈവത്തിന്റെ രീതി ഇതാ. ഹല്ലേലൂയാ. 15 നോയമ്പ് ഒരു നേരം ഒക്കെ നിങ്ങൾ എടുക്കുക. അങ്ങനെ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് മോളെ കൊണ്ടുവിട്ടു. വിട്ടുകഴിഞ്ഞ്
അന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഇവൾക്ക് മാർക്ക് കുറവാണ്. അപ്പോൾ ആകെ പേടിച്ച് ഭയങ്കര കരച്ചിലായി. കാരണം എൻട്രൻസ് എഴുതി മെറിറ്റിൽ കിട്ടിയ അഡ്മിഷനാണ്. അപ്പോൾ എൻട്രൻസ് എഴുതി മെറിറ്റിൽ കിട്ടിയ കുട്ടിയാണെന്ന് നോക്കണേ. ഭയങ്കര സങ്കടം. അമ്മ ഞാൻ ഇയർ ബാക്ക് വന്ന് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കരച്ചില്ല. ഞാൻ പറഞ്ഞു മോള് വിശ്വസിക്ക്, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവൾക്കും വിശ്വാസമാണ്. അങ്ങനെ റിസൾട്ട് വന്ന് ഭയങ്കര കരച്ചില്ലായി, മാർക്ക് കുറവാണെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു 15 നോയമ്പ് തീരുന്ന ദിവസം. അന്ന് ഭയങ്കര സങ്കടം വന്നെങ്കിലും ഞാൻ രാവിലെ വന്നു, നവേനയും കുർബാനയും കണ്ടു. ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് അച്ഛൻ പറഞ്ഞു ഇവിടെ വരുന്നവർക്ക് എല്ലാം, ഇപ്പം ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു അത്ഭുതകരമായ ഒരു അനുഗ്രഹം നൽകും. പുണ്യാളൻ്റെ പിറന്നാൾ ആയതുകൊണ്ട് ഇന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പുണ്യാളൻ ഒരു പിറന്നാൾ സമ്മാനം തരാൻ പോവാന്നു പറഞ്ഞായിരുന്നു. ഞാൻ ഓർത്തു ദൈവമേ എനിക്ക് മാത്രം കിട്ടിയില്ലല്ലോ, ബാക്കി എല്ലാവർക്കും സമ്മാനം കൊടുത്തിന് കർത്താവേ, എനിക്ക് എന്നാ കിട്ടാത്ത. മോൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വരുന്നത്, എല്ലാ ചൊവ്വാഴ്ചയും വരുന്നുണ്ടായിരുന്നു. അന്ന് പിന്നെ ഒരുപാട് സങ്കടപ്പെട്ട്, എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്നു, എല്ലാവരും പോയി, എന്നിട്ട് ഇവിടെ ഇരുന്ന് ഞാൻ പോകത്തില്ല. ഒന്നോ രണ്ടോ പേര് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്ത്, ഫാൻ ഓഫ് ചെയ്ത്, എല്ലാം ഓഫ് ചെയ്ത്, ലൈറ്റ് ഓഫ് ചെയ്ത്, ഫാൻ പോകാനുള്ള പൊക്കോളാമൻ ചേട്ടൻ ലൈറ്റും എല്ലാം ഓഫ് ചെയ്ത് സ്ഥലം പിടിപ്പിച്ചു. ഗേറ്റ് അടയ്ക്കാൻ പോവാനി ഗേറ്റ് അടയ്ക്കാൻ അന്നേരവും ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഗേറ്റ് അടയ്ക്കുമായിരുന്നോ? ഗേറ്റ് അടയ്ക്കാൻ തുടങ്ങിയപ്പോഴേ ഇറങ്ങിയത്. ആ ഗേറ്റ് അടയ്ക്കാൻ തുടങ്ങുക, ഗേറ്റ് അടയ്ക്കാന്ന് പിന്നെ പിടിച്ചാൽ മതി. ഇവിടെ അതിനു മുമ്പ് എന്തായാലും മര്യാദയാൻ വേണ്ടിയിലും ഇറങ്ങിപ്പോയി. അവിടെ ഇരുന്നു ഗേറ്റ് അടയ്ക്കുന്നവരെ അവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയാ മക്കളെ, നിസ്സാര വിശ്വാസമാണോ അത്? നിസ്സാര വിശ്വാസമാണോ? ലൈറ്റ് ഓഫ് ചെയ്തത് ഇനിയിപ്പോ അച്ഛൻ എല്ലാരും പോകാൻ വേണ്ടിയാ ലൈറ്റ് ഓഫ് ചെയ്തത്, ഫാൻ ഓഫ് ചെയ്ത്, ഇപ്പൊ കൊള്ളാനായില്ലേ അർത്ഥം? അവിടെ ഇരുന്ന് സെക്യൂരിറ്റി വന്ന് ഗേറ്റ് അടയ്ക്കാൻ നേരത്ത് പതുക്കെ ഇറങ്ങി വെളിയിലേക്ക് പോയി. കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. വീട്ടിൽ ഇറങ്ങി അന്ന് വൈകി. പിറ്റേ ദിവസം ഇവളുടെ ജൂറിയാണ്, ജൂറിക്ക് 4 മോഡൽസ് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ തൊട്ട് മോഡൽസ് ഉണ്ടാക്കുകയാണ്. 3 മോഡൽ പൂർത്തിയായി. അപ്പോൾ രാത്രിയിൽ ഞാനിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ അമ്മയെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, 4-ാമത്തേതായി, ഇനി അമ്മ കിടന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ 1 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിടന്നു, പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നു. 1:45 മോള് വിളിക്കുന്നു, കരഞ്ഞുകൊണ്ട് വിളിക്കും, ഭയങ്കര കരച്ചിൽ. അമ്മ എന്ത് പറ്റി മോളെ? അമ്മ ഈ 4-ാമത്തെ ഹോസ്റ്റലിൽ, കോളേജിൽ. അമ്മ ഞാൻ 4-ാമത്തെ മോഡലോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അത് ഉണ്ടാക്കി വെച്ചു, പക്ഷെ അത് യോജിപ്പിക്കാൻ പറ്റുന്നില്ല, അമ്മ അത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ എവിടെയോ തകരാറ്. എനിക്ക് മാത്രം എന്താ അമ്മ ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. അവൻ പറഞ്ഞു ഉച്ചയ്ക്കും വൈകുന്നേരവും അവളൊന്നും കഴിക്കാതിരുന്ന് മോഡൽ ഉണ്ടാക്കുകയായിരുന്നു. അങ്ങനെ ഭയങ്കര കരച്ചിൽ, ഞാനും വല്ലാതെ അപ്സെറ്റായി, എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു മോളെ വിഷമിക്കണ്ട, ഇപ്പം കരയാതെ അവിടെ വെച്ച് നിർത്തിയേക്ക്, നീ ചെയ്യേണ്ട, നീ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. അതാണ് അമ്മ ചെയ്യേണ്ട കാര്യം, അതിന് അവിടെ വെച്ച് നിർത്തി നീ കിടന്നു, നീ അവിടെ പോയി കിടന്നു ഉറങ്ങിക്കോളാ പറഞ്ഞു. മക്കളെ, രാവിലെ അവൻ മാലാഖത്ത് ചേർത്ത് വെക്കുന്ന അഭിഷേകം നിങ്ങൾക്ക് വിശ്വസിക്കാവോ? നീ ചെയ്ത് തോറ്റുപോയ സാധനം അനുഭവം പറയണേ, അനുഭവം പറയണേ. രാവിലെ എഴുന്നപ്പോ ചേർന്നിരിക്കും, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പൊ ഞാൻ അവിടെ പ്രാർത്ഥിക്കുന്ന മാതാവിന്റെയും പുണ്യാളച്ചന്റെയും ചെറിയ രൂപമുണ്ട്. അപ്പൊ എനിക്ക് വല്ലാത്ത ടെൻഷനായി, ദൈവമേ എന്ത് ചെയ്യും, ഇതും കൂടെ ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയായിരിക്കും എന്ന് പേടിച്ചു. എന്നിട്ട് ഞാൻ ആ 2 രൂപ 2 കയ്യിലെടുത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്ത് മാതാവിനെ പുണ്യാളിനെ കയ്യിലിങ്ങനെ എടുത്ത് നെഞ്ചോട് ചേർന്ന് ആലോചിച്ച മകളെ, എത്ര മണിക്കാത്? 2:30 വെളുപ്പിന്, 2:30 പറ്റത്തില്ല. എന്തെന്നറിയില്ല, പെട്ടെന്ന് ഞാൻ ഉറങ്ങി. വെളുപ്പിന് എഴുന്നേറ്റ് മനസ്സ് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുപോലെ തോന്നി. നോക്കിയേ, അത്രയും ടെൻഷൻ അടിച്ചൊരു നാള് ഇതിങ്ങനെ കൂട്ടിപ്പിടിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ച് പെട്ടെന്ന് ഉറങ്ങി. രാവിലെ ഇന്ന് വളരെ പീസ്ഫുൾ, കാരണം കൊച്ചിനെ ടെൻഷൻ മുഴുവൻ അമ്മയ്ക്കാം, പക്ഷെ വളരെ പീസ്ഫുൾ ആയിട്ട് രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റപ്പോഴും എന്റെ നെഞ്ചോട് ചേർന്ന ആ രൂപം, ആ 2 രൂപ ഇങ്ങനെ നെഞ്ചിൽ ഇരിപ്പുണ്ട്. നോക്കിക്കാം, ചൊവ്വാഴ്ചയായിരുന്നു അന്ന്, ചൊവ്വാഴ്ച കൈ അടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഇവിടെ വന്നിട്ടേ പോകത്തുള്ളൂ. അപ്പൊ മോള് തലേദിവസം പറഞ്ഞു അമ്മയെ എനിക്ക് കാണണം, അമ്മയെ കാണണം, ഞാൻ വരും. എറണാകുളത്ത്, എറണാകുളത്ത് അമ്മ എനിക്ക് കാണണം, അമ്മ വന്നേ പറ്റത്തുള്ളൂ. അമ്മ പറഞ്ഞു ഞാൻ എന്തായാലും പുണ്യാളത്തിന്റെ പള്ളിയിൽ പോയി ശുശ്രൂഷ കൂടാതെ ഞാൻ വരുന്ന വിഷയമില്ല. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് ഇവിടെ കയറി. അമ്മ എന്നെ വിളിച്ചോണ്ട് എനിക്കിനി സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന്, ഇവിടെ വന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വന്ന് അകത്ത് കയറി
ഇവിടെ വന്ന് ഞാൻ പുണ്യാളനെയും ഈശോയെ നോക്കി നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഈശോയെ ഞാൻ എത്ര പ്രാർത്ഥിച്ചു, അങ്ങ് എൻ്റെ പ്രാർത്ഥനയിൽ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടായിരുന്നോ, അങ്ങ് എന്താണ് എനിക്കിത് തരാഞ്ഞത്, എൻ്റെ പ്രാർത്ഥനയിൽ എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നോ, പിന്നെ എന്നാ നീ പ്രാർത്ഥന കേൾക്കാഞ്ഞേ, പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നല്ലോ, ഇല്ല ഇല്ല, നിനക്ക് അറിയത്തില്ല അങ്ങനെ പ്രാർത്ഥിക്കാൻ, സംഗീന്ന് പ്രാർത്ഥിക്കാൻ നിനക്ക് അറിയത്തില്ല, പറഞ്ഞു കേട്ടോ, ഞാൻ പ്രാർത്ഥിച്ചത് എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നോ, ഒച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ നോക്കി പറഞ്ഞു, എന്നാലും ഈശോയെ എനിക്ക് ഒരു പണക്കവും ഇല്ല, അങ്ങയോട് എനിക്ക് ഒരുപാട് സ്നേഹമാണ്, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു ഈശോയെ. കൈ അടിച്ചു കർത്താവിന് മാത്രം കൊടുക്ക, എനിക്കൊരു പിണക്കോ ഇല്ല ഈശോയെ നിന്നോട്. കൊച്ചിന്റെ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാത്ത അമ്മ പറയുക, എനിക്ക് നിന്നോട് ഒരു പിണക്കോ ഇല്ല ഈശോയെ, നിനക്ക് എനിക്ക് നിന്നോട് വലിയ ഇഷ്ടമായി ഈശോയെ. ഹല്ലേലൂയാ. അങ്ങ് എനിക്കിത് സാധിച്ചു തന്നില്ലേലും ഞാൻ ഈ 9 ആഴ്ചയും വരും. നീ തന്നില്ലേലും വേണ്ടില്ല, ഞാൻ വന്നിരിക്കൂടെ, ഞാൻ വരും. അപ്പൊ അച്ഛന്റെ പേര് പറഞ്ഞു പറയുന്ന സമയമായിരുന്നു. അപ്പൊ അച്ഛൻ എന്റെ പേര് പറഞ്ഞപ്പോ ഞാൻ അങ്ങ് പറഞ്ഞു, ബീനായ ദൈവം അനുഗ്രഹിക്കും. അവിടെ നീ ആവശ്യമില്ലാത്ത ചോദ്യമൊക്കെ തമ്പുരാനെ ചോദിച്ചപ്പോഴത്തിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ബീനായ ഞാനിപ്പോൾ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയാ. അപ്പൊ ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു, ഇനി എന്നെ പരീക്ഷിക്കുന്നേ എന്ന് പറഞ്ഞു. എന്നെ നീ അനുഗ്രഹിക്കൊന്നും വേണ്ട, നീ എന്തിനാ എന്നെ പരീക്ഷിക്കുന്നേ. അങ്ങനെ ഞാൻ ഈശോയുടെ എന്നോട് പുണ്യാളിന്റെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞത്, ഞാൻ ഇറങ്ങുവാ മോളെ, ഞാൻ വിളിച്ചോണ്ട് വരാൻ പോവാ ഈശോയെ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഇറങ്ങി, കരഞ്ഞോണ്ട് തന്നെ ഇറങ്ങി. മക്കളെ നോക്കി, എന്ത് ഇന്റിമസിയാ, ഞാൻ ഇറങ്ങുവാ ഈശോ, വീട്ടിൽ പറഞ്ഞിട്ട് ഇറങ്ങത്തില്ല, ഞാൻ ഇറങ്ങുവാണേ, ഞാൻ ഇറങ്ങുവാണേ, ഈശോട് പറഞ്ഞു ഞാൻ ഇറങ്ങുവാ, കൊച്ചിനെ വിളിക്കാൻ പോവാ, എൻ്റെ കൊച്ചവിടെ സങ്കടപ്പെട്ടിട്ട് ഞാൻ വിളിച്ചോണ്ട് വരാൻ പോവാ, ഞാൻ ഇറങ്ങുവാണേ. അങ്ങനെ ഞാൻ മൂവാറ്റുപുഴ എത്തിയപ്പോഴത്തേക്ക് മോള് വിളിക്കുന്നു, അവള് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ജൂറി, കാരണം 4 മോഡലും ഉണ്ടാക്കിയില്ല, 3 എണ്ണല്ലേ ഉണ്ടാക്കിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ജൂറിയെ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സാറ് വഴക്ക് പറഞ്ഞു. സാറ് പറഞ്ഞു, നീ ഉള്ള മോഡൽസ് വെച്ച് ജൂറി അറ്റൻഡ് ചെയ്യുന്നു പറഞ്ഞു. അപ്പം വെളിയിൽ നിന്ന് ടീച്ചേഴ്സ് വന്നാണ് ജൂറി നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവളൊരു എക്സാം എഴുതാതിരുന്നപ്പോഴത്തേക്കും ടീ സാറിനെ വിളിച്ച് ചോദിച്ചു, പറഞ്ഞു ഫൈനൽ എക്സാമിനേഷൻ അല്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പ്രിൻസിപ്പളിനെ വന്ന് കാണാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അങ്ങനെ പ്രിൻസിപ്പളിനെ ചെന്ന് കണ്ടപ്പോഴും പറഞ്ഞു ഫൈനൽ എക്സാമിനേഷൻ ആയിരുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തില്ല. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും കുളിക്കുകയോ ഒന്നും ചെയ്യാതെ കരഞ്ഞ് നിൽക്കുക, ജൂറി അറ്റൻഡ് ചെയ്യാൻ വെളിയിൽ നിൽക്കുക. പോയി ഞാൻ പോയി അവിടെ ചെന്നപ്പോൾ അന്നേരം പറഞ്ഞു, ഞാൻ പറയുമ്പോൾ വിഷമിക്കാതിരിക്ക, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, ദൈവം എന്തെങ്കിലും ഒരു വഴി, മോള് വിഷമിക്കണ്ട, ദൈവം എന്തെങ്കിലും ഒരു വഴി, അവസാനം നിന്റെ നന്മയ്ക്കായിട്ടായിരിക്കും അത്, അത് നിന്റെ നന്മയ്ക്കായിട്ട് ഭവിക്കുകയും ചെയ്യും. ഹല്ലേലൂയാ. ഈ ഉറപ്പ് മാതാപിതാക്കൾക്കൊണ്ടെങ്കിൽ മക്കളെ രക്ഷപ്പെടും. പോയപ്പെട്ടവരെ, അങ്ങനെ മോള് ജൂറി അറ്റൻഡ് ചെയ്തു, അറ്റൻഡ് ചെയ്തിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞ അമ്മയെ നന്നായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തു. അവർക്ക് അപ്പം കയ്യിൽ സ്ലിങ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം സാറ് ചോദിച്ചു എന്ത് പറ്റി, അപ്പം പറഞ്ഞ കൈക്ക് വേദനയായിരുന്നു, അപ്പം പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തു ഇറങ്ങി. എന്നാലും മാർക്ക് കുറവല്ലേ, അപ്പോഴത്തേക്കും സാറ് വിളിച്ചു എന്നെയും മോളെ വിളിച്ചിട്ട് പറഞ്ഞു, അവൾ എഴുതാതെ പോയ എക്സാം നാളെ തന്നെ അവൾക്ക് വേണ്ടിയിട്ട് ഇടാമെന്ന് പറഞ്ഞു. ദൈവത്തിന് ദൈവത്തിന് വഴികളുണ്ട് മക്കളെ, ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുന്ന് ഒരു കരച്ചിലും ബഹളവും കഴിഞ്ഞിട്ട് പോകുമ്പോൾ കർത്താവ് ബീനായ കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് ഇവിടെ ഇറങ്ങുന്നത്, പറഞ്ഞ് ഞാൻ ഇറങ്ങുവാന്നൊക്കെ പറഞ്ഞ് യാത്രയും പറഞ്ഞ് ഇറങ്ങിയതാ. അങ്ങനെ വിട്ടുകളയില്ല മക്കളെ ദൈവം. ശങ്കിൽ നിന്നുള്ള ഒരു വാർത്തരയ്ക്ക് പോലും ഉത്തരം കിട്ടാതെ വരത്തില്ല, ശങ്കിൽ നിന്നുള്ള ഒരു വാർത്തരയ്ക്ക് പോലും ഉത്തരം കിട്ടാതെ വരും. അവിടെ നിന്നായിരിക്കണം പ്രാർത്ഥന. സബ്മിറ്റ് ചെയ്യാനുള്ള പ്ലാൻസ് എല്ലാം 3-4 ദിവസം കൂടെ തരാം, അത് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ അന്ന് ഞാൻ തിരിച്ചു പോന്നു, പിറ്റേ ദിവസം തന്നെ എക്സാം നടന്നു, അതിന്റെ പിറ്റേ ദിവസം റിസൾട്ട് അറിഞ്ഞു, ജയിക്കുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് അവൾക്ക് കിട്ടി. ഞാൻ 2016 തൊട്ട് ഇവിടെ വരുന്നതാ, ഞാൻ എപ്പം വന്ന് എന്ത് പ്രാർത്ഥിച്ചാലും എനിക്കത് സാധിച്ചു തരും പുണ്യാള്. ഞാൻ ആദ്യം എപ്പം വന്ന് എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് സാധിച്ചു തരും. കൈയടി നന്ദി പറ മക്കളെ.
ഞാൻ ആദ്യം ഇവിടെ വന്നപ്പം എനിക്ക് ഫൈബ്രോയിഡ് ആയിട്ടായിരുന്നു വന്നത്. ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു, യൂട്രസിൽ ഫൈബ്രോയിഡ് ബ്ലീഡിങ് ഒക്കെ ആയിട്ട്. അന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, ഒരു ചേച്ചി പറഞ്ഞാണ് ഞാൻ ഇവിടെ വന്നത്. വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു 3 മാസം ഗുളിക കഴിച്ചിട്ട് സ്കാൻ ചെയ്യാം. ഈ ഗുളിക ഈ ഫൈബ്രോയിഡ്സ് ഒന്ന് ചുരുങ്ങാനുള്ളതാണ്, അപ്പോൾ അത് ചുരുങ്ങിക്കഴിയുമ്പോൾ സർജറി നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. 9 ആഴ്ചയും ഞാൻ വന്നു. അത് കഴിഞ്ഞ് 4 മാസം ആകാറായി. വീണ്ടും ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്യാത്തിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ സ്കാൻ ചെയ്ത് റിസൾട്ട് കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇയാൾ വേറെ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോയി സർജറി വല്ലതും നടത്തിയിട്ടു. വേറെ ഏതെങ്കിലും ആശുപത്രി പോയി നീ സർജറി നടത്തിയോ? കേട്ടില്ല നിങ്ങൾ പറഞ്ഞത്? ഒച്ചത്തി പറമങ്ങളെ ഹല്ലേലൂയാ. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഒന്നും കാണുന്നില്ല ഫൈബ്രോയിഡ്സ് എന്ന് പറഞ്ഞു. വിശ്വാസം മക്കളെ, ഇതാണ് വിശ്വാസം. ആദ്യമായിട്ട് വരുന്നാ ഇവിടെ, എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത് അറിയത്തില്ല. ആരോ പറഞ്ഞു വന്ന 9 ആഴ്ച വന്ന് പ്രാർത്ഥിച്ചു. ഡോക്ടർ ചോദിക്ക വേറെ ഏതാശുപത്രിയിലാ പോയത്? ഡോക്ടർ ആന്തോണീസിന്റെ ആശുപത്രി പോയി. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്റെ ഹസ്ബൻഡിന് ഇതുപോലെ കൊറോണയ്ക്ക് 3 വർഷം മുമ്പ്, പുള്ളി ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നു, ജൂനിയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ ഈ സാമ്പത്തിക മാന്ദ്യം വന്നപ്പോ കൺസ്ട്രക്ഷൻ കമ്പനി ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ കൂടുതൽ ബാധിച്ചത്. അങ്ങനെ ജോലി നഷ്ടപ്പെട്ടു. അപ്പൊ 2 മാസം കഴിഞ്ഞിട്ട് എന്നോട് പറയുന്ന ജോലി നഷ്ടപ്പെട്ടു എന്നുള്ളത്. ഞാൻ പെട്ടെന്ന് ഓടി ഇവിടെ വന്നു. ഞാൻ കരഞ്ഞിങ്ങനെ കണ്ണടച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ തലയിൽ ഇങ്ങനെ കൈ വെക്കും. ഞാൻ നോക്കിയപ്പോ അച്ഛൻ, അച്ഛൻ പറഞ്ഞു നിന്നെ ദൈവം അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞു. അകത്ത് വെച്ച് പള്ളിക്ക് അച്ഛൻ ഇങ്ങോട്ട് കയറി വരുന്ന സമയമായിരുന്നു. ഞാൻ അറിഞ്ഞില്ല, എന്റെ തലയിൽ കൈ വെക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ അച്ഛൻ അതിനെനിക്ക് ഞാനങ്ങ് കരഞ്ഞു ഒത്തിരി. അപ്പൊ എനിക്ക് നല്ല വിശ്വാസമായി ഇത് നടക്കുന്നു ചെയ്യുന്നു, അച്ഛൻ അനുഗ്രഹിച്ചാല് നടക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ 3ാമത്തെ ആഴ്ച. അപ്പൊ തിരിച്ചു പോരാൻ 1 ആഴ്ച ഇവിടെ ബാക്കിയുള്ളു. മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞ് 4ാമത്തെ ചൊവ്വാഴ്ച ഇവിടെ വന്ന് വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം രാവിലെ പുള്ളി വിളിക്കുന്നു, എനിക്ക് ജോലി കിട്ടി, നിന്റെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. കേൾക്കാം, നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടും. ഈ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നത്. ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും എന്റെ പുണ്യാളൻ എനിക്കത് സാധിച്ചു തരും. നന്ദി പറഞ്ഞാലും തീരത്തില്ല, എന്റെ ജീവിതം മുഴുവൻ നന്ദി പറഞ്ഞാലും തീരത്തില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നീ പ്രാർത്ഥിക്കുന്നൊക്കെ അത്ഭുതമായിട്ട് മാറും. നിന്റെ ജീവിതം പങ്കാളി തിരിഞ്ഞ് നിന്റെ നിയോഗങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിന്നെ കർത്താവ് കൂടുതൽ കൂടുതൽ സ്നേഹിക്കട്ടെ, കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കട്ടെ മകളെ. ശോഭനാനാഹീരാഹീരാഹീരാഹീരാഹീരാ ൂ ബേക്ഷിക്കാതേ